നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മഴ ശക്തമായതോടെ കടലും പ്രക്ഷുബ്ധമാണ്. ആലപ്പുഴയിലെ കടലോരവും പ്രക്ഷുബ്ധമാകുകയാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ആലപ്പുഴ കടലോരത്തെ ഭിത്തി ഇതുവരെ യാഥാർത്ഥ്യമായില്ല. കടൽ ഏതു നിമിഷവും കരയിലേക്ക് അടിച്ചു കയറും എന്ന ആശങ്കയോടെയാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. മഴ തുടങ്ങിയതിനു ശേഷം കടൽ ആക്രമണം അതിരൂക്ഷമാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് പലയിടത്തും കള്ളക്കടൽ പ്രതിഭാസമൊക്കെ നിലനിന്നിരുന്നു. മഴ രൂക്ഷമാകുന്നതോടെ കടൽ ആക്രമണങ്ങളും രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ആലപ്പുഴ കടലോരത്തെ ഈ ദുരിതം. കടലാക്രമണ പ്രതിരോധം വൈകിയാൽ തീരദേശ റോഡിൽ സഞ്ചാരം മോശമാകുമെന്ന അവസ്ഥയാണ് ആലപ്പുഴ കടൽ തീരത്ത് ഇപ്പോൾ ആയിരിക്കുന്നത്. മഴയുടെ ശക്തിക്കനുസരിച്ച് പ്രക്ഷുബ്ധമാകുന്ന രീതിയാണ് കടലിനുള്ളത്. മഴ തീവ്രമാകുന്നതോടെ കടൽ ഇരമ്പിയെത്തുക ഈ റോഡിലേക്കാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ടാണ് മഴയ്ക്ക് മുന്നേ കടൽക്കരയുടെ സംരക്ഷണത്തിനായി ജനങ്ങൾ ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയത്. ആറാട്ടുപുഴ MES ജംഗ്ഷൻ, തൃക്കുന്നപ്പുഴ, മൂത്തേരിൽ ഗസ്റ്റ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ കടലും റോഡും തമ്മിൽ ചുവടുകളുടെ അകലം മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കടൽ ഒന്ന് ആഞ്ഞു വീശിയാൽ തൃക്കുന്നപ്പുഴ, വലിയഴീക്കൽ തീരദേശ റോഡ് കടലെടുക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലെ കടലാക്രമണ ഭീഷണി ഏറെയുള്ള പ്രദേശങ്ങളിൽ ജിയോ ബാഗിൽ മണൽ നിറച്ച് താൽക്കാലിക പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ 1.26 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ മാത്രം ഉണ്ടായിട്ടില്ല. കടൽ കയറി റോഡ് മുറിഞ്ഞാൽ തീരദേശ റോഡിലെ ഗതാഗതം മുഴുവൻ താറുമാറാകുന്ന അവസ്ഥ. ആറാട്ടുപുഴ, വലിയഴിക്കൽ, അഴീക്കോടൻ നഗർ, പെരുമ്പള്ളി, കള്ളിക്കാട്, പത്തിശ്ശേരിൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തും തൃക്കുന്നപ്പുഴ, മൂത്തേരിൽ ജംഗ്ഷൻ മുതൽ വടക്കോട്ട് മതുക്കൽ വരെയും ഗുരുതരമായ കടലാക്രമണ ഭീഷണിയിലാണ് ജനങ്ങൾ ആയിരിക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ കടലാക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ തീരത്ത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം മറ്റ് മഴ മുന്നറിയിപ്പുകൾ കൂടി നോക്കാം. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടി, മിന്നൽ, കാറ്റ് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും സമീപ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. തുടർന്ന് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് May 24 മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയോടെ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായും തുടർന്ന് ബംഗ്ലാദേശ്, സമീപ പശ്ചിമ ബംഗാൾ തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായും May 26 വൈകിട്ടോടെ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.